ചേട്ടാ നിങ്ങളല്ലേ ഈ കാറിന്റെ ഒക്കെ ആൾക്കാർ? സാറിന് സാറിന് ഏത് വണ്ടിയാണ് വേണ്ടത്? നമുക്ക് പോളോ ഉണ്ട്, പോളോ GT ഉണ്ട്, വെൻഡോ ഉണ്ട്. സാറിന് ഏത് വണ്ടിയാണ് വേണ്ടത്? പോളോ GT. ആ ചേട്ടാ എനിക്ക് അതാ വേണ്ടത്. അതൊരു പോക്കൊക്കെ പോകണം ചേട്ടാ, എനിക്ക് അത് തന്നെ മതി. പുറക്കും വണ്ടി സാറിങ്ങനെ കാലിങ്ങനെ കൊടുത്താൽ വേണ്ടി ഷൂ പറഞ്ഞൊരു പോക്കാ വണ്ടി. എനിക്കിത് മതി, എനിക്കിതാണ് വേണ്ടത്, എനിക്കിത് മതി. ഷോറൂം പ്രൈസ് വരുന്നത് 10 ലക്ഷം, പിന്നെ ടാക്സ്, റോഡ് ടാക്സ് എല്ലാം കൂടെ കൂട്ടി സാറിന് ഒരു 15 ലക്ഷം രൂപയ്ക്ക് ഞാൻ വണ്ടി തരും. 15 ലക്ഷം? എൻ്റെ ഒരു 4 ഉണ്ട്. 40 രൂപയ്ക്ക് നമ്മുടെ വെളിയിൽ നിന്ന് നമുക്ക് സാറിന് വണ്ടി എടുത്തരാം. പറന്നു പോകും, നിലം നിർത്തില്ല. 40 ലക്ഷമല്ല, 4 ലക്ഷം. 4 ലക്ഷം വാട്സ് ആർ സാർ? ഇയാളുടെ അടുത്തൊന്ന് ചോദിച്ചാൽ സാറിന് പറ്റിയത് സാർ ഇനി പോലെ അത് നമുക്കറിയില്ല. സാറിന് നമ്മുടെ നല്ല കിടുക്കാച്ച് ഫുഡ് ഉണ്ട്, എടുക്കട്ടെ. സാറിന് പൊളിയായിരിക്കും വണ്ടി. നമ്മുടെ വണ്ടിയുടെ ഫീച്ചർ എന്താണെന്ന് പറയുമോ? നമുക്ക് 7 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ഉണ്ട്. ഡിസ്പ്ലേയും ബാക്കിൽ ക്യാമറയും. ഡിസ്പ്ലേയും ബാക്കിൽ ക്യാമറയും വേറൊരു വണ്ടിയും തരുന്നില്ല. ഡിസ്പ്ലേയും ബാക്കിൽ ക്യാമറയും. വേറെ എന്തൊക്കെയുണ്ട്? പിന്നെ അതാരാ? അതൊന്നും സാറ് നോക്കണ്ട, നമുക്ക് നമ്മുടെ വണ്ടിയിൽ ടെസ്റ്റ് ഡ്രൈവ് ഉണ്ടാ. 4 ലക്ഷം രൂപ ഒക്കെ ആണോ? 4 ലക്ഷം രൂപയ്ക്ക് ലൈഫ് ടൈം ലീസിൽ തരുന്ന ഒരു എടുത്തു.